എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കയ്യിലും കാണലുണ്ടോ? ഹെൽപ്പുള്ള ഏതാ ഇഷ്ടപ്പെട്ട ക്ലാസ്? ഏതാ മാത്സാ? ഓ, ഭയങ്കര ഹെൽപ്പുള്ള. എങ്ങനെയാ പ്രിപ്പറേഷൻ? സൈലം കാണലുണ്ടോ? ഹെൽപ്പുള്ള ഏതാ സൈലത്തിൽ ഇഷ്ടപ്പെട്ട ക്ലാസ്? മാത്സ് ഇഷ്ടാ? ഫുഫു സാറിന്റെ ക്ലാസ്? ആണോ? നല്ല ക്ലാസ്സാ? കിട്ടും. ഏതാ ഇഷ്ടപ്പെട്ട ക്ലാസ്? മാത്സാ? ഇവിടെയോ? ഇവിടെ മാത്സാ? മാത്സ് ഭയങ്കര ഹെൽപ്ഫുള്ളാ ആണോ? ഹായ് മക്കളെ, നിങ്ങൾ ഫുഫു എന്ന് വിളിക്കുന്ന ഷാഹിദ് സാറാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. നമ്മുടെ തംബ്നെയിൽ വെച്ചതുപോലെ തന്നെ ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് പറയുന്നത് സൈലത്തിലെ ക്ലാസ്സുകൾ കാണാത്ത കുട്ടികൾക്കാണ്. കാരണം സൈലത്തിലെ ക്ലാസ്സുകൾ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ എടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനും കാണണം. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി എനിക്ക് കാണിച്ചു തരാനുണ്ട്. ആ ഒരു കാര്യം കൂടി കണ്ടതിന് ശേഷം സൈലത്തിന്റെ ലോകം എന്ത് എന്ന് നമുക്ക് അതിന് ശേഷം പറയാം. ഓക്കെ, ഒരു ചോദ്യം കൂടി ചെയ്തിട്ട് നിങ്ങളോട് താൽക്കാലികമായിട്ട് വിട പറയും. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗമാവാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. സോ ഒരൊറ്റ ക്വസ്റ്റിന് കൂടി, ഒരൊറ്റ ക്വസ്റ്റിന് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് മെട്രിക്സ് എന്ന് പറഞ്ഞ ഈ ചാപ്റ്റർ ഞാൻ ഇവിടെ അവസാനിപ്പിക്കും. ഒരു കാരണവശാലും ഇതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഇത് ക്ലിയർ ആണല്ലോ. ഇനി 4 മാർക്കിന്റെ ഒരു ചോദ്യം കാണിച്ചു തരട്ടെ. നിങ്ങൾ റെഡിയാണോ കാണാൻ 4 മാർക്കിന്റെ നാളത്തെ ചോദ്യ പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം? അത് ഇതാക്കണം ഈ രീതിയിൽ. ചോദ്യം ഈ കാണുന്നതാണ്. നാളത്തെ ചോദ്യ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ചോദ്യം ദാ ഈ മോഡലായി. അപ്പൊ നിങ്ങൾ കണ്ടു അല്ലേ. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഈ പ്ലസ് ടു പഠിക്കുന്ന കാര്യങ്ങളും പ്ലസ് വണ് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത്? തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലേ. ഈ പ്ലസ് ടുവിലെ പ്ലസ് വണ്ണിലെ ക്ലാസ്സുകൾ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്. അതിൽ നമ്മൾ പറഞ്ഞ അതേ ചോദ്യങ്ങൾ അതേ രീതിയിൽ നമ്പർ പോലും മാറാതെ വന്നു എന്നതാണ് ചരിത്രം. അത് 2023 പ്ലസ് ടുക്കാർക്കും പ്ലസ് വണ്ണുകാർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഒരു സംശയം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ 10-ാം ക്ലാസ്സിന്റെ പറയാതെ പ്ലസ് ടു പ്ലസ് വണ്ണും പറയുന്നത്? തീർച്ചയായിട്ടും നിങ്ങളിപ്പോ മോഡൽ എക്സാം എഴുതിയ എക്സാം ഇല്ലേ, അതിൽ മാത്തമാറ്റിക്സിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാത്തമാറ്റിക്സ് ക്ലാസ് കണ്ട് പരീക്ഷയ്ക്ക് പോയ കുട്ടികളുടെ ഫീഡ്ബാക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം അല്ലേ. അതും കൂടി കണ്ടോളൂ, എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, കാണുന്നതൊക്കെ തന്നെയാണ് നിങ്ങൾ തന്നെ പറഞ്ഞ വീഡിയോസ് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലാസ് മാത്തമാറ്റിക്സിന്റെ മാരത്തോൺ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ എക്സാം എഴുതി വീട്ടിൽ വന്നതിന് ശേഷം ഇട്ട കമന്റ്സുകളാണ് കൂടുതലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരെന്താണോ പ്രതീക്ഷിക്കുന്നത് സൈലത്തിൽ നിന്ന് ക്ലാസ്സുകൾ കണ്ടിട്ട്, പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിലെ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ് സൈലം നിങ്ങൾക്ക് തരുന്നത്. പല കുട്ടികളും പറയാറുണ്ട്, സാർ ഞാൻ സൈലത്തിൽ ക്ലാസ് കണ്ട സമയത്ത് എനിക്ക് ജയിക്കൽ പോലും ഉണ്ടായിരുന്നില്ല, പാസ്സാവാൻ പ്രയാസമായിരുന്നു, പക്ഷേ ഇപ്പൊ A+ ലെവലും ഫുൾ മാർക്ക് ലെവലിലേക്കും ആ കുട്ടി എത്തിയെന്ന് ഒരാളല്ല ഒരുപാട് ആളുകൾ പറഞ്ഞതാണ്. സോ ഇനിയുള്ള ഈ 3 ദിവസങ്ങൾ പഠിച്ചാൽ എന്തെങ്കിലും നേടാൻ പറ്റുമോ? സോ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇനിയുള്ള ഈ ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് സൈലത്തെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഏത് ബേസ് ഇല്ലാത്ത കുട്ടിയാവട്ടെ, നിങ്ങൾ കുറച്ച് അറിയുന്ന കുട്ടിയാവട്ടെ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഉള്ള കുട്ടിയാവട്ടെ, എല്ലാ കുട്ടികൾക്കും ഒരേ രീതിയിൽ ഫുൾ മാർക്ക് നേടുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ പോവുക കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി. നമുക്കറിയാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് 2 മാർക്കിന്റെയും 3 മാർക്കിന്റെയും 4 മാർക്കിന്റെയും 5 മാർക്കിന്റെയും 6 മാർക്കിന്റെ ഒരു ചോദ്യവും അടങ്ങിയിട്ടുള്ളതാണ്. സോ ഈ ഒരു പാറ്റേൺ കൃത്യമായിട്ട് പഠിപ്പിച്ചുകൊണ്ട്, അതായത് ആദ്യത്തെ ദിനം 2 മാർക്ക് 3 മാർക്ക് 4 മാർക്കിന്റെ ഒരു സെക്ഷൻ ആയിരിക്കും. അതിൽ തന്നെ നമുക്ക് ആ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും. 2-ാം ദിവസം 5 മാർക്കിന്റെയും അതോടൊപ്പം തന്നെ A+ ലെവലുകൾ തീരുമാനിക്കുന്ന, അല്ലെ A+ തീരുമാനിക്കുന്ന ചോദ്യങ്ങളുടെ സെക്ഷനാണ്. ആ ദിവസവും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഈ എല്ലാ ചാപ്റ്ററിലെയും ഒരു ഫുൾ റിവിഷൻ തന്നെ നമ്മൾ തലേ ദിവസം നൽകുന്നതാണ്. സോ ഇതൊക്കെ കൂടി നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫുൾ മാർക്ക് കുറഞ്ഞതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഇത് സൈലം തരുന്ന ഉറപ്പാണ്, ഞാൻ തരുന്ന ഉറപ്പാണ്. സോ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക, സൈലം കാണാത്ത കുട്ടികൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക, എല്ലാവരും വാടാ സൈലത്തിലേക്ക്. ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള മാർക്ക് ഞങ്ങൾ വാങ്ങിത്തരും. ഇറ്റ്സ് മീ ഷാഹിദ് റംസാൻ ഫ്രം സൈലൻ ലേണിംഗ്. ബൈ ബൈ.